ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ ഒരു എപ്പീഷ്യ ചെടിയുടെ ചിത്രമാണ് വരയ്ക്കാനായിട്ട് പോകുന്നുണ്ട്. ഈ ചിത്രം നമ്മൾ വരച്ചെടുക്കുന്നുണ്ട് ചെയ്യുന്നത്. നമ്മുടെ ഈ ചെടിയുടെ തന്നെ ഇലയും അതുപോലെ തന്നെ പൂവൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതായത് ലീഫിൻ്റെ ഒരു ആർട്ടാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ചെടിയുടെ നല്ല ഇലകൾ നോക്കി തിരഞ്ഞെടുക്കുക, നല്ല ഷേപ്പൊക്കെ ഉള്ള ഇല. അപ്പോൾ ഞാൻ കുറച്ച് ഇലയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ ഇലേൻ്റെ അടിഭാഗത്തായിട്ട് നമുക്ക് ഗ്രീൻ പെയിൻ്റ് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. എല്ലായിടത്തും നോക്കി കൊടുക്കുക. അതിനുശേഷം ഞാൻ ഇതവിടെ ഒരു പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പേപ്പറിലാണ് ഞാൻ ചെയ്ത് കാണിച്ചിരുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഇല പതിയെ ആ പേപ്പറിലേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം, നന്നായിട്ട് നമർത്തി കൊടുക്കുക. അതിനുശേഷം ഈ ഇല എല്ലാം നമുക്ക് പൊക്കിയെടുക്കാം. അപ്പോൾ കറക്റ്റ് ഷേപ്പിൽ ഇലയായിട്ട് വരും കേട്ടോ. അതേപോലെ തന്നെ ഓരോന്നും നമുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം ഈ പൂവാണ് വേണ്ടത് അല്ലേ. അപ്പോൾ പൂവിനായിട്ട് നമ്മൾ എപ്പീഷ്യയുടെ പൂവും പറിച്ചിട്ടുണ്ട്. ആ പൂവിൻ്റെ ഇതളുകളിലൊക്കെ നല്ല റെഡ് കളർ പെയിൻ്റ് ആക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ പേപ്പറിലേക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് പതിയെ വലിക്കുക. അപ്പോൾ കറക്റ്റ് ഷേപ്പിൽ പൂവും കിട്ടും. അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് കുറച്ച് മഞ്ഞ പെയിൻറ്റ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ എപ്പീഷ്യയുടെ പൂവും റെഡ്. പിന്നെന്താ വേണ്ടത്, മുട്ടാണ് അല്ലേ. അപ്പോൾ മുട്ട ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വരച്ചെടുക്കുക. പിന്നെന്താ ഒരു ഗ്രീനോട് ഇങ്ങനെ ചെയ്തെടുത്താൽ മുട്ടും റെഡി ആയി. നമ്മളെന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നല്ല പേപ്പറിലോ അല്ലെങ്കിൽ ബോർഡിലോ അല്ലെങ്കിൽ എന്താ ചെയ്യുക, ക്യാൻവാസിലോ എന്തിനാന്ന് വെച്ചാൽ നമുക്കിത് ചെയ്തെടുക്കാം. ഞാനിവിടെ അതായത് ബോർഡിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ്സ് ആണല്ലോ. അപ്പോൾ ആ രീതിയിൽ ഒരു ഹാങ് ചെയ്യുന്ന രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വർക്ക് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ശരിക്കും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാവുന്ന ഒരു വർക്കല്ലേ ശരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടമായാലും അഭിപ്രായങ്ങളൊക്കെ എന്തായാലും പറയണം. അതുപോലെ തന്നെ ടൈം തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതോടൊപ്പം തന്നെ ഷെയറും ചെയ്തേക്കുക. പിന്നെന്താ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും കിട്ടാനായിട്ട്. അപ്പോൾ നല്ലൊരു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.